വിൽഫ്രഡ് ഹബിൻ്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഓക്കെ, അപ്പം നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് ഒരു യൂസർ കാർഡ്സിൻ്റെ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ യൂസർ കാർഡ്സ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ രണ്ട് മൂന്ന് എപ്പിസോഡായിട്ട് ചെയ്യുന്നത് ഇതതിൻ്റെ അവസാനത്തെ എപ്പിസോഡാണ്. അതായത് തൃശ്ശൂർ പൂങ്കുന്നത്തുള്ള ബ്ലൂ വേവ് മോട്ടോഴ്സ് എന്ന് പറഞ്ഞേക്കണ യൂസർ കാർ ഷോറൂമിൻ്റെയാണ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇത് അവിടുത്തെ അവസാനത്തെ വീഡിയോ ആണ്. ഇന്നത്തെ ആ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത് കുറച്ച് എസ് യു വി, എം യു വി, പിന്നെ അതുപോലെ കുറച്ച് ലക്ഷറി ഓടി, അതൊക്കെ പോലത്തെ കുറച്ച് കാറുകളുടെ റിവ്യൂ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ നിങ്ങളൊരു കാര്യം പറയാം. നമുക്ക് എല്ലാവരും പറയാം നമ്മുടെ വീഡിയോ ഇവിടെ പേര് മാറിയ കാര്യങ്ങൾ ഓൾറെഡി മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സുലൈമാനി ഹബ് എന്നായിരുന്നു, അത് നമ്മൾ ചേഞ്ച് ചെയ്ത് എൻ്റെ പേര് വിൽഫ്രഡ് ജോയ് എന്നാണ്. അപ്പോൾ വിൽഫ്രഡ് ഹബ് എന്നാക്കി. അപ്പോൾ നമ്മുടെ മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് വീഡിയോസൊന്നും കുഴപ്പമില്ല, പക്ഷേ വൈബ്രേഷൻ ഭയങ്കര പ്രോബ്ലം ആണ്, അത് കാരണം ക്ലാരിറ്റി നഷ്ടപ്പെടുന്നു, അങ്ങനെയൊക്കെയാണ് നമ്മുടെ മെയിൻ പ്രോബ്ലങ്ങൾ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ സോറി. നമ്മുടെ ഇപ്പോൾ നമ്മൾ മൈക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിവേ വന്നാലും നമ്മുടെ ഈ ഒരു വീഡിയോയും കൂടി നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കണം എന്ന് ഞാൻ പറഞ്ഞു. കാരണം നമുക്ക് ഇപ്പോൾ ഡി ജെയുടെ ഓസ്മോ ജിമ്പല് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്, ഡി ജെ ഓസ്മോ ജിമ്പല് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ തൊട്ടിട്ട് നമുക്ക് ഒരു വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരണമെങ്കിൽ കുറച്ച് പ്രോബ്ലം ആണ്. ഇതാ ഡി ജെ ഓസ്മോ ജിമ്പലാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റിവ്യൂ, ഒരു അൺബോക്സിങ് റിവ്യൂ ഞാൻ ചെയ്യണമെന്ന് ആവശ്യമില്ലല്ലോ. ഓക്കെ, അതുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ പറഞ്ഞെങ്കിൽ ഡി ജെ ഓസ്മോ ഇതിൻ്റെ ഞാൻ റിവ്യൂ ചെയ്യാം. അപ്പോൾ പറഞ്ഞു തന്നിത്രയാണ്. അപ്പോൾ അടുത്ത വീഡിയോ തൊട്ടിട്ട് നമുക്ക് ഒരു വൈബ്രേഷനോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ വീഡിയോ കൂടി നിങ്ങളൊന്ന് ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ യൂസർ കാർഡ്സിൻ്റെ നമ്മുടെ പൂങ്കുന്നത്തുള്ള ബ്ലൂ വേവ് മോട്ടോഴ്സിൻ്റെ ഷോറൂമിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടുത്തെ അവസാനത്തെ എപ്പിസോഡാണ്. എല്ലാവരും കാണാൻ മറക്കരുത്, നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ബെൽ ബട്ടൺ അയക്കാൻ മറക്കരുത്. ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. ബൈ. അടുത്ത നമ്മുടെ ബ്ലൂ വേ അല്ലേ, അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് വലിയ മോഡൽ വണ്ടികളാണ് കേട്ടോ. കുറച്ച് എസ് യു വി, എം യു വി എന്നൊക്കെ പറയുന്ന പോലത്തെ വണ്ടികളാണ്. അതിൽ ആദ്യത്തെ നമ്മുടെ വണ്ടികളെന്ന് പറയുന്നത് ഫോർഡ് എൻഡേവർ അല്ലേ. ഇത് ഏതാണ്? ഡീസൽ 2004 മോഡൽ. ഇത് ഫോർ ഇൻറ്റു ഫോർ അല്ലേ? ഫോർ ഇൻറ്റു ഫോർ അല്ലാന്ന് ഉണ്ട് അല്ലേ. ഓക്കെ, ഫോർ ഇൻറ്റു ഫോർ അല്ല. ഓക്കെ, 2004 റീ രജിസ്ട്രേഷനാണ്. നമ്മുടെ കേരളത്തിലേക്ക് മാറിയിട്ടുണ്ട് ഓൾറെഡി, മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? ടെസ്റ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ റീവണ്ടിയെ കാരണം ഓണർഷിപ്പ് പറയണേലും ഒന്നും അത്ര അറിയില്ല. എത്ര കിലോമീറ്റർ നോക്കിയിട്ട് 200,000 ഓടിയിട്ടുണ്ട് ഈ വണ്ടി. ഓക്കെ, ഇത് ഇവിടെ എത്രാമത്തെ ഓണറാണെന്നറിയോ? പാട്ട് പറഞ്ഞിട്ടില്ല അല്ലേ. ഓക്കെ, ടയറൊക്കെ നല്ല ടയറുകളാണ് അല്ലേ. ഇത് നമുക്ക് എത്ര നമുക്ക് ഇവിടെ റേറ്റ് എക്സ്പെക്ട് ചെയ്യണം? 290,000 ആണ് ഇവിടെ എക്സ്പെക്ട് ചെയ്യണ റേറ്റ്. ഇത് 7-സീറ്ററോ വരുന്നത് 8-സീറ്ററോ? 8-സീറ്റർ. ഓക്കെ, ബാക്കിൽ കാണിച്ചു തരാൻ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട് കേട്ടോ, മതിലായ കാരണം. നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് നോക്കാം. അടുത്ത നമ്മൾ ബ്ലൂ വെയിലിൽ പരിചയപ്പെടുന്ന വണ്ടി പെജീറോ. ഇത് ഏതാ മോഡൽ? 2007 മോഡലാണ്. ഇത് റീ രജിസ്ട്രേഷൻ ആണോ? റീ രജിസ്ട്രേഷൻ അല്ല വണ്ടി, 2007 മോഡൽ, ഡീസലാണ്. എത്രാമത്തെ ഓണറാണെന്നറിയോ? ഓണർഷിപ്പ് ചോദിക്കേണ്ടി വരും. ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിയേക്കണ വണ്ടി? 167,000 കിലോമീറ്റർ ആട്ടോ വണ്ടി ഓടിയേക്കണേ. ഇതും 8-സീറ്റർ വണ്ടി ആട്ടോ അല്ലേ. ഇനി നമുക്ക് റേറ്റ് എത്ര എക്സ്പെക്ട് ചെയ്യണേ? 6 ലക്ഷം. 6 ലക്ഷം ഉണ്ടോ ഇതിന് എക്സ്പെക്ട് ചെയ്യണ റേറ്റ്?
ഓക്കെ അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വണ്ടി റൈനോ എറണാകുളം രജിസ്ട്രേഷനാണ് റൈനോ ഇത് നമ്മൾ അധികം കണ്ടിട്ടില്ലേ വണ്ടി എന്നാലും ഞാൻ ഡീറ്റെയിൽ അറിയാവുന്ന പോലെ പറഞ്ഞിട്ട് പോവാം ഓക്കെ റൈനോ ഇത് ഇയർ ഏതാ വണ്ടിയുടെ 2008 മോഡൽ 2008 മോഡൽ റൈനോ ഡീസലാണ് അല്ലേ ഇത് 8 സീറ്റർ വരുന്നത് അല്ലേ ഓക്കെ ഇത് ഓണർഷിപ്പ് ഒന്നും നമ്മൾ പറയുന്നില്ല കാരണം 166,000 കിലോമീറ്റർ ആണ് ഓടിയേക്കണത് അല്ലേ ഇന്നും പ്രൈസ് എത്ര പറയണേ 140,000 ഓക്കെ ഈ വണ്ടീനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ കാരണം ഇതിൻ്റെ ഓണർക്ക് അറിയാവുന്നവർ പുറത്തു പോയിരിക്കുകയാണ് ഡീറ്റെയിൽ അറിയാവുന്നവർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കമൻറ്റ് ഇടണം കേട്ടോ എയ്റ്റ് സീറ്റർ ആണ് വണ്ടി ഇത് റീ രജിസ്ട്രേഷൻ ആണോ വണ്ടി കേരള വണ്ടി കാരണം ഇൻ്റർകൂളർ കണ്ടു കാരണം ഇൻ്റർകൂളർ ഒരുവിധമൊക്കെ റീ രജിസ്ട്രേഷൻ ആണ് പക്ഷേ ഇത് കേരള വണ്ടിയാണെന്ന് പറഞ്ഞത് ഓക്കെ അടുത്ത് നമ്മുടെ ഒരു എർട്ടിക കേട്ടോ ഇതേതാ മോഡൽ എർട്ടിക 2012 മോഡൽ എർട്ടിക പെട്രോളോ ഡീസൽ വണ്ടി 12 മോഡൽ ഇത് എത്രാമത്തെ ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ് എത്ര കിലോമീറ്റർ ഓടിയുണ്ട് 90,000 കിലോമീറ്റർ ആണ് ഓടിയേക്കണേ നമുക്ക് ഇവിടെ എത്രയാണ് എക്സ്പെക്ട് ചെയ്യണ റേറ്റ് 460,000 കുറച്ച് വില കൂടിയ കാറുകളാണ് വില കൂടിയാന്ന് പറഞ്ഞാൽ വലിപ്പം MUV SUV മോഡലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ബാക്ക് റോ സീറ്റ് കുറച്ച് കൺജക്ഷൻ ആണ് എന്നാലും കുഴപ്പമില്ല അപ്പം അടുത്ത വണ്ടിക്ക് നോക്കാം നമുക്ക് അടുത്ത വണ്ടി മാരുതി എസ്ക്രോസ് അല്ലേ സുസുക്കി എസ്ക്രോസ് തൃശ്ശൂർ രജിസ്ട്രേഷൻ ഇത് ഡീസലോ പെട്രോളോ ഡീസൽ വണ്ടി കേട്ടോ ഇത് എത്രാമത്തെ ഓണർഷിപ്പാ ഓണർഷിപ്പ് ചോദിക്കേണ്ടി വരും എത്ര കിലോമീറ്റർ ഓടിയേക്കണേ വെറും 22 122,000 കിലോമീറ്റർ ആട്ടോ വണ്ടി ഓടിയേക്കണേ എസ്ക്രോസ് കണ്ടിടത്തോളം നീറ്റ് കണ്ടീഷനാണ് ഡീസൽ വണ്ടി റേറ്റ് നമ്മൾ എത്ര എക്സ്പെക്ട് ചെയ്യണതിന് 650,000 അല്ലേ നെഗോഷിയോ അല്ലേ ഓക്കെ അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇന്നോവ അല്ലേ ഇതേതാ മോഡൽ ഇന്നോവ 2013 റീ രജിസ്ട്രേഷൻ ഒന്നും അല്ലല്ലോ 2013 മോഡല് കേരള ഇന്നോവയാണ് വരുന്നത് സിംഗിൾ ഓണർ ഡീസൽ സിംഗിൾ ഓണർ വണ്ടിയാണ് ഇത് എത്ര കിലോമീറ്റർ ഓടിയേക്കണേ 270,000 ആണ് ഓടിയത് 13 മോഡൽ ഓക്കെ ഇതിൻ്റെ മേജർ സർവീസ് 1.5 ഒക്കെ കഴിഞ്ഞിട്ടുള്ളതല്ലേ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുള്ളതല്ലേ ഓക്കെ ജി വെർഷൻ വരണേ അല്ലേ ഓക്കെ നമ്മൾ റേറ്റ് എത്ര എക്സ്പെക്ട് ചെയ്യണം 9,500 ഇൻറ്റീരിയർ അത്യാവശ്യം നീറ്റാണല്ലേ 7-സീറ്റർ അല്ലേ ഒമ്പതര ലക്ഷം ആണ് കേട്ടോ അതിന് എക്സ്പെക്ട് ചെയ്യണ റേറ്റ് എന്ന് പറയുന്നത് ഓക്കെ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോവാം അടുത്ത മിസ്റ്റുബിഷി പെജീറോ അല്ലേ ഓക്കെ ഇത് ഏതാ മോഡൽ 2012 മോഡൽ ഓണർഷിപ്പ് ചോദിക്കേണ്ടി വരും അല്ലേ സെക്കൻഡ് ഓണർഷിപ്പാന്നാണ് പറയുന്നത് 2012 മോഡൽ ഡീസൽ 4x4 അല്ലാന്നുണ്ട് അല്ലേ 4x4 ആണ് കേട്ടോ ഈ വണ്ടി നമ്മൾ നേരത്തെ കണ്ട് 4x4 അല്ല ഈ വണ്ടി 4x4 ആണ് ഓക്കെ ഇത് എത്ര കിലോമീറ്റർ ആണ് ഇതേക്കണേ 132,000 കിലോമീറ്റർ റീ രജിസ്ട്രേഷൻ ഒന്നും അല്ലല്ലോ
അല്ല കേരള വണ്ടിയാണ്, 32 കിലോമീറ്റർ ആണ് ഏതേക്കണേ. നമുക്ക് റേറ്റ് എത്ര എക്സ്പെക്ട് ചെയ്യണേ? 1,80,000 ആണ് കേട്ടോ ഈ വണ്ടിക്ക് എക്സ്പെക്ട് ചെയ്യണ റേറ്റ്. ഇത് 4x4 ആണ്. അതെ, എയ്റ്റ് സീറ്റർ വണ്ടി കേട്ടോ. എയ്റ്റ് സീറ്റർ. അടുത്ത വണ്ടിയിലേക്ക് ഒന്ന് നമുക്ക് പോവാം. ജീപ്പ് അല്ലേ, കോമ്പസ് അല്ലേ, ജീപ്പ് കോമ്പസ്. ഇതിന്റെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞുതരാം. 2017 മോഡല് സിംഗിൾ ഓണർ ഡീസല്, 56,000 ഡീസൽ അല്ലേ, 56,000 കിലോമീറ്റർ ഓടിയേക്കണത്. ഓക്കെ, ഇനി നമ്മുടെ റേറ്റ് എത്ര എക്സ്പെക്ട് ചെയ്യണേ? 1,490,000 അല്ലേ. ഓക്കെ, ₹1,490,000 ആണ്, നെഗോഷ്യബിൾ റേറ്റ് തന്നെയാണ് കേട്ടോ. അടുത്ത വണ്ടി നമുക്ക് ഓടിയില്ലേ. ഓക്കെ, ഇതേതാ വരണേ ഇയറ്? ഓടി A6, 2012 മോഡല് ഓടി A6, സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ. ഓക്കെ, ഇത് എത്ര കിലോമീറ്റർ ആണ് ഏതാക്കണേ? 60,000 ഡീസൽ അല്ലേ, 60,000. ഓട്ടോമാറ്റിക് തന്നെയല്ലേ വരണേ ഫുള്ള്? ലക്ഷറി വണ്ടിയാണ്, 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളു. റേറ്റ് നമ്മൾ ഇതിനെത്ര എക്സ്പെക്ട് ചെയ്യണം? 20 ലക്ഷം രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് എക്സ്പെക്ട് ചെയ്യണം. 20 ലക്ഷം രൂപയാണ് നെഗോഷിയല്ലേ. അപ്പോൾ ഓടി കെ കാരണുണ്ട്, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. സൺറൂഫ് അടക്കം പ്രത്യേകിച്ച് ഓപ്ഷൻസ് ഒന്നും എടുത്ത് പറയണില്ല. ഇത് ഓടി ഏതാ വരണേ? ഓടി Q7 ആണ് കേട്ടോ. ഇത് ഡീസലാണ്. ഏത് ഓണർഷിപ്പ്? ഓണർഷിപ്പ് ചോദിക്കേണ്ടി വരും. എത്ര കിലോമീറ്റർ ഓടിയേക്കണെന്ന് അറിയോ? 1,16,000 കിലോമീറ്റർ കേട്ടോ വണ്ടി ഓണേ ഓടിയേക്കുന്നത്. റേറ്റ് നമ്മൾ എത്ര എക്സ്പെക്ട് ചെയ്യണേ? 13.5. ഇത് റീ രജിസ്ട്രേഷൻ ഒന്നല്ലല്ലോ, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ് അല്ലേ. ഓക്കെ, 13.5 ലക്ഷം അല്ലേ. ഇന്റീരിയർ എങ്ങനെയാ കേട്ടോ വരണേ? ഇന്റീരിയർ ഡീറ്റെയിൽ ആണ്. സ്റ്റെപ്പിനി ഓക്കെ. അടുത്ത് നമുക്ക് താറിലേക്ക് അടുത്ത് മഹീന്ദ്ര താറല്ലേ, ഇതിന്റെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞുതരും. വണ്ടിയുടെ 2017 മോഡല് താറാണ് വരുന്നത്. സിംഗിൾ ഓണർ ആണോ? സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? 19,000. ഇത് 4x4 ആണ്. 4x4 19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളു അല്ലേ. ഓക്കെ, ഇത് നമുക്ക് റേറ്റ് എത്ര എക്സ്പെക്ട് ചെയ്യണേ? 990,000 അല്ലേ. അടുത്ത ഫോർച്യൂണർ, ടയോട്ട ഫോർച്യൂണർ. ഇത് ഫാൻസി നമ്പർ ആണല്ലേ, ഫാൻസി നമ്പർ ആണ്. ഓക്കെ, ഇത് ഏതിന്റെ ഇതിന്റെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു നമുക്ക്. ഇയർ 2009 മോഡല് ഡീസല് മാനുവൽ. ഓണർഷിപ്പ് അറിയോ നമുക്ക്? ഓണർഷിപ്പ് ചോദിക്കേണ്ടി വരും. ഓക്കെ, ഓണർഷിപ്പ് നിങ്ങൾ ചോദിക്കേണ്ടി വരും മീൻസ് ഇതിൽ നമ്മൾ നമ്പറിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്നതായിരിക്കും ഓണർഷിപ്പ്. ഇത്
എത്ര കിലോമീറ്റർ ഓടിയാണ് വണ്ടി? 260,000. റീലേ സ്റ്റേഷൻ അല്ല, കേരള സ്റ്റേഷൻ വണ്ടി അല്ലേ? കേരള വണ്ടി തന്നെ. ഓക്കെ. ഫോർ വീൽ ഡ്രൈവ് ആണ് കേട്ടോ വണ്ടി. നമ്മൾ റേറ്റ് എത്ര നമ്മൾ എക്സ്പെക്ട് ചെയ്യണേ? 90 അല്ലേ? ഇത് 8 സീറ്റർ അല്ലേ വണ്ടി? 7 സീറ്ററോ? 8 സീറ്റർ ആണ്. ഓക്കെ.